ചാനലിൽ ഞാൻ സംബന്ധിച്ച നെക്സ്റ്റ് വീഡിയോ ആണ്. ഫസ്റ്റ് ഐറ്റം വരുന്നത് കോട്ടൺ ഫാബ്രിക് ലൈറ്റ് ഷെയ്ഡ് ചെയ്തേക്കുന്ന കേട്ടോ. പക്ഷെ നല്ല കളർ കോമ്പിനേഷൻസ് ആണ്. ഇതുപോലെ ലൈറ്റ് ആയിട്ടുള്ള മൾട്ടി കളർ വെച്ചിട്ട് ബ്രഷ് പെയിന്റും പിന്നെ ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസും മിക്സ് ചെയ്തിട്ട് ഫുൾ എംബ്രോയിഡറിൻ്റെ അകത്തുണ്ട്. ദുപ്പട്ട യെല്ലോയുടെ കോമ്പിനേഷനാണ്. നല്ല കേട്ടോ, വലിയ പ്രൈസ് റേഞ്ച് ഒന്നുമില്ല, ഡെയിലി വെയർക്ക് നല്ലതാണ്. ഇതാണ് ബോട്ടം എല്ലാം കോട്ടൺ ഫാബ്രിക്, സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഫസ്റ്റ് കളർ കോമ്പിനേഷൻ ഇതാ വരിക. ടോപ്പിന് ഭയങ്കര ലെങ്ത് അല്ല കേട്ടോ, എക്സ്ട്രാ പീസ് വെച്ച് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഏകദേശം ഒരു 46 അടുത്താണ് ലെങ്ത് വരുന്നത്. നമ്പർ AJ 699, റേറ്റ് 680 രൂപയുള്ളൂ. 6 എല്ലാം ഈ ഒരു കളേഴ്സ് മിക്സ് ചെയ്തിട്ടാണ് അതിൻ്റെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് വന്നേക്കുന്നത് ആഷ് കളർ, ഇതിലുണ്ട് ആ ഒരു കോമ്പിനേഷൻ ബ്ലൂഷ്, ലൈറ്റ് ബ്ലൂഷ് ആഷില്ലേ, അതാണ് കോമ്പിനേഷൻ. അപ്പോൾ ഇതാണ് ബോട്ടം കേട്ടോ. ഇതിൻ്റെ നമ്പർ AJ 688, റേറ്റ് 680 രൂപയുള്ളൂ. 680.